ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖം നിദംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 8 പാർട്ട് 2. ഹരേ കൃഷ്ണ. അധ്യായം പരമപദപ്രാപ്തി. അതില് 15 ശ്ലോകം നമ്മൾ കഴിഞ്ഞു അല്ലെ മാതാജി? ഹരേ കൃഷ്ണ. 15 ശ്ലോകം നമ്മൾ കഴിഞ്ഞു അല്ലെ? ഇനി 16ാമത്തെ തുടങ്ങണം. അതായത് ജ്ഞാനവിജ്ഞാന യോഗം കഴിഞ്ഞ് ആ അധ്യായത്തില് എങ്ങനെ തികച്ചും ഒരാൾ എങ്ങനെയാണ് കൃഷ്ണാബോധവാനാകുന്നതെന്നാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കിയത്. സത്സംഗം കൊണ്ട് കൃഷ്ണാബോധം ലഭിക്കും. ആധ്യാത്മികമായി നമ്മെ ഭഗവാനോട് അടുപ്പിക്കുന്നു. ഭഗവാന് മറന്നു പോയാൽ നമ്മളെ ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. ഭൗതിക ബന്ധനങ്ങളിൽ ത്രിഗുണങ്ങളിൽ നമ്മൾ ബന്ധനസ്ഥരാകുന്നു. അപ്പൊ കൃഷ്ണാബോധത്തിൽ എത്തിക്കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഭഗവാനിലേക്ക് കൂടുതൽ എടുക്കാൻ സാധിക്കുന്നത്. പിന്നെ ശ്രവണം, കീർത്തനം, ഇതിനൊക്കെയാണ് നമ്മൾ സമയം കണ്ടെത്തണം. 4 തരത്തിലുള്ളവരാണ് ഭഗവാനെ പ്രാപിക്കാൻ ഉള്ളത്. ആർത്തി, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. അതിൽ ജ്ഞാനിയോടാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ സർവശാസ്ത്രങ്ങളിലും ഇതെല്ലാം വിവരിച്ചിരിക്കുന്നു. അതുപോലെ ആ അറിവ്, ആ ജ്ഞാനത്തെ നമ്മൾ വിജ്ഞാനമാക്കി മാറ്റണം. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ പഠിച്ചത്. ഈ അധ്യായം എന്ന് പറഞ്ഞാൽ പരമപദപ്രാപ്തി, ബ്രഹ്മം, കാമ്യകർമ്മങ്ങള്, ജീവാത്മാവ്, ഇതിനെ കുറിച്ചൊക്കെയാണ് അർജുനൻ കുറെ സംശയങ്ങള് ഭഗവാനോട് ചോദിച്ചത്. ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. ഭഗവാൻ ഓരോരോ ശ്ലോകങ്ങളിലൂടെ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ 15 ശ്ലോകം വരെ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് 16ാമത്തെ ശ്ലോകത്തിലേക്ക് അടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആ ബ്രഹ്മഭുവനാ ലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തെ സർവോന്നതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും
ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. ഭഗവാൻ തന്നെ പറയാണ്, ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന. ആ ഭുവനാലോക ഭഗവാന്റെ ലോകത്തില് ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പുനരാവർത്തി വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരില്ല. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തെ സർവോന്നതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം. മുതൽക്ക് ഏറ്റവും ഈ 14 ലോകങ്ങൾ പറയുമ്പോൾ ഓരോന്നും ജനന മരണങ്ങളെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് അതെല്ലാം. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. കർമ്മ ജ്ഞാന ഹഠയോഗങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നവർക്കെല്ലാം പരമദിവ്യമായ കൃഷ്ണന്റെ ധാമം പോകണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം അഥവാ ഭക്തിയോഗത്തിൽ പരിപൂർണത നേടേണ്ടി വരും. എന്താണ് കൃഷ്ണാവബോധം അഥവാ ഭക്തിയോഗത്തിൽ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും? എവിടെയാണ് എത്തുന്നത്? കർമ്മജ്ഞാന ഹഠയോഗങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നവർക്കെല്ലാം, അങ്ങനെയുള്ളവർക്കെല്ലാം പരമദിവ്യമായ കൃഷ്ണന്റെ ധാമത്തിലെത്താം. എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാനോടൊപ്പം എത്താം. ഭഗവാന്റെ വാസസ്ഥലത്ത് നമ്മൾക്ക് എത്താൻ സാധിക്കും. എങ്ങനെ? കൃഷ്ണാവബോധം അഥവാ ഭക്തിയോഗത്തിൽ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ. പഞ്ചാഗ്നി വിദ്യ എന്ന യജ്ഞമനുഷ്ഠിച്ച് മനുഷ്യനെ ബ്രഹ്മലോകം വരെ, അതെല്ലാം ഭൗതിക ലോകത്തിലുള്ളതാണ്. ബ്രഹ്മലോകം വരെയുള്ളത് ഭൗതിക ലോകത്തിൽപ്പെട്ടതാണ്. ആ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാബോധം വീണ്ടും പരിശീലിക്കാതെ ഇരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. അല്ലെ? എന്താണ്? വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വരും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. സഹസ്രയുഗ പര്യന്തം അഹജ്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗസഹസ്രാന്തം തേ അഹോരാത്രവിദോ ജനാഹ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ. എന്താണ്? 1000 യുഗങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അതിന്റെ ഒരു കണക്കുണ്ട്. എന്താണ്? ഇപ്പൊ ബ്രഹ്മാവിന്റെ ഇത് പറയുമ്പോ ഭഗവാൻ കൃഷ്ണൻ തന്നെ ആദ്യം 3 പുരുഷാവതാരങ്ങളായി തീർന്നു. ഏതൊക്കെയാണത്? ഓർമ്മയുണ്ടോ വല്ലവർക്കും? ലെവൽ 1 നമ്മൾ പഠിച്ചതാണ്. 3 പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? കാരണോദയശായി, ഗർഭോദയശായി, ക്ഷീരോദകശായി വിഷ്ണു. അതായത് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇതാണ് ഭഗവാന്റെ അല്ലെ കൃഷ്ണന്റെ 3 പുരുഷ അവതാരങ്ങള്. കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലെ അല്ലെ മഹാവിഷ്ണുവിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ ആവിർഭവിക്കുന്നത്. എന്നിട്ട് ഗർഭോദകശായി വിഷ്ണു എല്ലാ പ്രപഞ്ചത്തിലും ഉൾപ്പോകുന്നു. അതില് പ്രവേശിച്ച് തൻ്റെ ശരീരത്തിൽ നിന്നും ജലം പ്രസരിപ്പിച്ച് ആ ജലത്തില് ശയിക്കുന്നു. എന്നിട്ട് ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ഒരു പത്മം അല്ലെങ്കിൽ താമരത്തണ്ട് വളർന്ന് അതിൽ ആദ്യത്തെ സൃഷ്ടി. ഏതാണ് ആദ്യത്തെ ഭൗതിക സൃഷ്ടി? ബ്രഹ്മാവ് ജനിക്കുന്നു. ആ താമരയുടെ അഗ്രത്തിലാണ് ബ്രഹ്മ സൃഷ്ടികളായ 14 ബ്രഹ്മാവിന്റെയാണ് കേട്ടോ ആ സൃഷ്ടി. ആ ബ്രഹ്മ സൃഷ്ടികളായ 14 ലോകങ്ങളും ഓരോ പ്രപഞ്ചത്തെയും ഗർഭോദകശായി വിഷ്ണുവാണ് പരിപാലിക്കുന്നത്. ഈ ത്രിഗുണങ്ങളുടെ തന്നെ അതിദേവതകളാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പൊ ക്ഷീരോദകശായി വിഷ്ണുവിടെ എന്താ? ക്ഷീരോദകശായി വിഷ്ണു എല്ലാ ജീവസത്തകളുടെയും പരമാത്മാവ്. എല്ലാ ജീവസത്തകളുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് അദ്ദേഹം പ്രപഞ്ചത്തിനുള്ളില് ക്ഷീരസാഗരത്തിലാണ് വസിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഗുണാവതാരങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ബ്രഹ്മാവ് എന്നൊക്കെ പറയണ ഒരു പോസ്റ്റാണ് അല്ലെ. ആ കാലയളവ് ദൈർഘ്യം വളരെ കൂടുതലാണെങ്കിലും അതൊക്കെ ഒരു പോസ്റ്റാണ്. പ്രപഞ്ച സംഹാരം ആവശ്യമായി വരുമ്പോൾ
ഭഗവാൻ തന്നെ ശിവനായിട്ട് സ്വയം വിസ്തരണം ചെയ്ത് അത് നശിപ്പിക്കുകയും ചെയ്യുന്നു, സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ വിഷ്ണു കൃഷ്ണന്റെ വിസ്തരണമാണ്, അല്ലാണ്ട് മഹാവിഷ്ണു അല്ല. മഹാപുരുഷൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ വിസ്തരണങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവനൊക്കെ. ബ്രഹ്മാവും ശിവനും മഹാവിഷ്ണുവിന്റെ അനുസരണയുള്ള സേവകരാണ്. ശിവനും ബ്രഹ്മാവൊക്കെ മഹാവിഷ്ണുവിന്റെ അനുസരണയുള്ള സേവകരാണ്. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിനാണ് എന്ത് പറയുന്നത്? 1000 യുഗങ്ങൾ. ബ്രഹ്മാവിൻ കൽപ്പം എന്ന് പറയും. ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് കൽപ്പം. ആ കൽപ്പത്തിലാണ് എന്ത്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇതെല്ലാം നടക്കുന്നു. അതായത് അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ 14 ലോകം നമുക്ക് നോക്കാം. സത്യലോകം, അവിടെ ആരാണ് വസിക്കണത്? സത്യലോകത്തില് ബ്രഹ്മാവ്. തപോലോകം, അത് കഴിഞ്ഞ സത്യലോകം കഴിഞ്ഞിട്ട് തപോലോകം. തപോലോകത്തില് സനത്കുമാരന്മാര് തപസ് ചെയ്യണം അവിടെ ചെയ്യണത്. പിന്നെ ജനർലോകം, അത് പ്രജാപതികള്. പിന്നെ മഹർലോകം, സുവർലോകം, ഇതൊക്കെ വിസ്തരിച്ച് എഴുതണം എന്നൊന്നുമില്ല, നമ്മൾ എന്നാലും മനസ്സിലാക്കിയിരിക്കണം. നോക്കി 14 ലോകം എന്ന് പറയുമ്പോ സത്യലോകം, തപോലോകം, ജനർലോകം, മഹർലോകം, സുവർലോകം, ഭൂവർലോകം, ഭൂലോകം, അദലം, സുതലം, വിതലം, തലാതലം, പാതാളം, അങ്ങനെ പോയിട്ട് നരകം. ഇപ്പൊ ക്ഷീരോദശായി വിഷ്ണു പാൽക്കടലിലാണ് ശയിക്കണത്. ഓരോ ജീവാത്മാവിലും പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാവിലും വസിക്കുന്നു. നമ്മുടെ ശരീരം തന്നെ പഞ്ചഭൂത ശരീരമാണ്. എന്തൊക്കെ ചേർന്നിട്ടാണ്? ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, അല്ലെ? പിന്നെ അതുകൂടാതെ എന്തുകൂടിയുണ്ട്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അതും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ പ്രകാശം തരുന്നതിന് നമുക്ക് സൂര്യൻ ഇതുണ്ട്. അതേസമയം ഭഗവാന്റെ ഗോലോകത്തിലെ പ്രകാശം തരുന്നതിന് അത് സ്വയം പ്രകാശിതമാണ്. ഇത് ശരിക്കും ഒരു ഭൗതിക സൃഷ്ടി എന്ന് പറയുന്ന സാങ്കല്പികമായിട്ടുള്ളത് ഒരു സൃഷ്ടികളാണ്, അല്ലെ? അപ്പൊ ഇപ്പൊ അതുപോലെ തന്നെ ആധ്യാത്മിക ലോകത്തെ പോലെ തന്നെ ഭൗതിക ലോകത്തില് ഉള്ള ധാമങ്ങളുണ്ട്. അതിന്റെ പുനഃപ്രതിഷ്ഠയാണ് അത്. മധുര, ജഗന്നാഥപുരി, ദ്വാരക, അയോധ്യ, അതൊക്കെ ധാമങ്ങൾ എന്നാണ് പറയുക. അതായത് ഭൗതിക ലോകത്തില് ഭഗവാൻ ഇവിടേക്ക് വന്നപ്പോൾ അതുപോലെ വിസ്തരിച്ചതാണ് ധാമങ്ങളെല്ലാം. അതാണ് അതിനുള്ള പ്രാധാന്യം. അത് വൈഷ്ണവർക്ക് മാത്രമാണ് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ അത്രയും ഭക്തിയോടുകൂടി ആ ധാമങ്ങള് സന്ദർശിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. അപ്പൊ നമ്മള് ഇതിലൊന്ന് നോക്കിയാൽ മതി. വിവർത്തനം, ഭാവാർത്ഥം നോക്കി കഴിഞ്ഞാല് അത് ശരിക്കും മനസ്സിലാകും. സഹസ്രയുഗ പര്യന്തമഹര്യദ് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്തം തേ അഹോരാത്ര വിദോ ജനാഹ. മനുഷ്യഗണിത പ്രകാരം, മനുഷ്യന്റെ കണക്കുകൂട്ടലനുസരിച്ച് 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ. ഹരേ കൃഷ്ണ. ഇതാണ് ഈ ചാർട്ട് പോലെ കാണിച്ചിരിക്കണം. ഇത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒന്നും പറഞ്ഞ കൽപ്പ എന്ന് പറയുന്ന ഡേ ഓഫ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അത് ഇതില് ഭാവാർത്ഥത്തിൽ കുറച്ചും കൂടി വിശദമായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഭൗതിക പ്രപഞ്ചത്തിന് ബുക്കുള്ളവരൊന്ന് നോക്കട്ടോ. ആ ഭാവാർത്ഥം നമുക്കൊന്ന് വായിച്ചു പോകാം. ഭൗതിക പ്രപഞ്ചത്തിന്, ഹരേ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന് ഞാൻ പറയുന്നുണ്ടോ മാതാജി? എല്ലാത്തവരൊന്ന് മ്യൂട്ട് ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രപഞ്ചത്തിന് ഒരു സ്വല്പകാലമേ നിലനിൽപ്പുള്ളൂ. സ്വല്പകാലമാണ് നിലനിൽപ്പുള്ളത്. കൽപ്പങ്ങളിലൂടെയാണ് അതിന്റെ കാലഗണന. ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ് ഒരു കൽപ്പം. അതിനിടയിൽ 4 യുഗങ്ങള്, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ 4 യുഗങ്ങൾ
1000 തവണ കടന്നു പോകുന്നു. 1000 തവണയാണ് ഈ 4 യുഗങ്ങളും ഒരു കൽപ്പത്തില്. അതായത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം അത്രയും തന്നെയുണ്ട് ബ്രഹ്മാവിന്റെ രാത്രിയും. കൃതയുഗത്തിന്റെ വിശേഷം എന്താന്ന് വെച്ചാല് സത്യം, ധർമ്മം, ജ്ഞാനം ഇതൊക്കെയാണ് കൃതയുഗത്തിൽ അല്ലെ സത്യയുഗത്തിലുള്ളത്. അജ്ഞാനം ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഈ യുഗത്തിന്റെ ദൈർഘ്യം എത്രയാണ്? 17,28,000 വർഷം. ത്രേതായുഗത്തില് കുറേശ്ശെ അധർമ്മം ഉളവാകുന്നു. ഈ യുഗത്തിന് 12,96,000. ദ്വാപര യുഗത്തിലാണെങ്കിൽ ധർമ്മവും സത്യവും ഒക്കെ വീണ്ടും കുറഞ്ഞു വന്നു. പിന്നെ ഇതിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 8,64,00,000 ആയപ്പോൾ കലിയുഗം. ഇപ്പൊ കലിയുഗത്തില് നമ്മൾ 5000 വർഷങ്ങളാണ് പിന്നിട്ടത്. ബാക്കിയും കിടക്കണ് 8,64,00,000 ഉണ്ട്. അപ്പൊ മത്സരം, അജ്ഞാനം, അധർമ്മം ഇതൊക്കെയാണ് കലിയുഗത്തിന്റെ പ്രത്യേകതകൾ. ഇതൊക്കെ കൂടുതലായി അമിതമായി വർദ്ധിച്ചിരിക്കുന്നു. ശരിയായ ധർമ്മത്തിന് നിലനിൽപ്പില്ല. ഈ യുഗത്തിന് വർഷങ്ങൾ എത്രയാണ്? 4,32,000. കലിയുഗത്തിൽ കലിയുഗത്തിന്റെ 4,32,000 വർഷമാണ്. മറ്റേതാണ് 8,00,000. ഇതിന് ദ്വാപരയുഗം ആയിരുന്നത്. ഇത് 4,32,000 വർഷമാണ് കലിയുഗം. അതിലാണ് 5000 വർഷം നമ്മൾ കടന്നുപോയത്. കൽക്കി ഈ യുഗത്തിന്റെ അവസാനത്തിലാണ് ഭഗവാൻ കൽക്കിയായിട്ട് അവതരിച്ച് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുകയും ഭക്തന്മാരെ രക്ഷിക്കുകയും ചെയ്യും. പിന്നെ വീണ്ടും അടുത്ത സത്യയുഗം ആരംഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് 4,32,000 വർഷമാണ് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. 4,32,000 വർഷമാണ് ഒരു ചതുർയുഗം. അതൊക്കെയാണ് ഇതിന്റെ ഭാവാർത്ഥം എന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും. ഭൗതിക പ്രപഞ്ചത്തെ ബ്രഹ്മാവിന് പോലും, ബ്രഹ്മാവ് ഭൗതിക ജീവാത്മാവാണ് അല്ലെ, ബ്രഹ്മാവിന് പോലും ജനന, മരണ, രോഗ, വാർദ്ധക്യത്തിൽ നിന്ന് മോചനമില്ല. എങ്കിലും ഈ പ്രപഞ്ചത്തിന്റെ ഭരണാധികാരിയാണ് ബ്രഹ്മാവ്. അദ്ദേഹം എപ്പോഴും ഭഗവത് സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉടനെ തന്നെ മുക്തി ലഭിക്കുകയും ചെയ്യും. പല സന്യാസിമാർക്കും ഈ സർവോത്കൃഷ്ടമായ ബ്രഹ്മലോകത്തിലേക്ക് പല സന്യാസിമാരും പോവാറുണ്ട്. അപ്പൊ ബ്രഹ്മാവും മറ്റ് ബ്രഹ്മലോകവാസികളും ഭൗതിക പ്രവൃത്തിക്ക് ആ നിയമത്തിനനുസരിച്ച് മരണത്തിന് അധീനർ തന്നെ എന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അടുത്ത ശ്ലോകം 18. അവ്യക്താദുക്തയാ സർവ പ്രഭവന്ത്യഹരാഗമേ രാത്രാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംജ്ഞകേ. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. വ്യക്തയ സർവാ പ്രഭവന്ത്യഹരാഗമേ രാത്രാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംജ്ഞകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ ആരംഭത്തിലെ എല്ലാ ജീവജാലങ്ങളും സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുന്നു. നമ്മുടെ പോലെയുള്ള ദിവസത്തിന്റെ ദൈർഘ്യമല്ലാട്ട, ഒരു കൽപ്പത്തിന്റെ ആണ്. 4 ചതുർയുഗങ്ങൾ അടങ്ങിയതിനാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. ആ കൽപ്പമാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ആ ദിവസത്തിന്റെ ആരംഭത്തില് സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. അതെല്ലാം ബ്രഹ്മാവിൽ തന്നെ അവ്യക്തമായി തന്നെ അവ വീണ്ടും രാത്രിയാകുമ്പോൾ ലയിക്കുകയും ചെയ്യുന്നു. ഭൂതഗ്രാമസയേവായം ഭൂക്ത പ്രലീയതേ രാത്രാഗമേ അവശ പാർത്ഥ പ്രഭവത്യഹരാഗമേ. വീണ്ടും ബ്രഹ്മാവിന്റെ ദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊരു പ്രപഞ്ചത്തിന്റെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാക്കാനേ സാധിക്കില്ല. നമ്മളൊക്കെ ഒരു നിസ്സാര ജീവാത്മാവാണ് അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര
ഇതായിട്ടുള്ളതാണ് അല്ലെ. വീണ്ടും വീണ്ടും ബ്രഹ്മാവിന്റെ ദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ, ബ്രഹ്മനിശ എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ രാത്രി ആഗമിക്കുന്നതോടെ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. ശ്ലോകം 20. പരസ്തമാസ്തത്വഭാവോന്യോ അവ്യക്ഷേദാവ്യക്തത സനാതനഃ യാസ സർവേഷു ഭൂതേഷു നശ്യൽസോ ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗ അവസാനത്തിലും അത് അതേപോലെ നിൽക്കുന്നു. ഏതിനെ പറ്റിയാണ് ആ പറയുന്നത്? ഏതിനെ പറ്റിയാണ് ഇവിടെ നമ്മൾ ഈ ശ്ലോകത്തിലൂടെ സൂചിപ്പിക്കുന്നത്? വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. ഏതാണത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. ഇതെല്ലാം ഭൗതിക പ്രകൃതിയാണ്. ബ്രഹ്മലോകം വരെ ഭൗതിക പ്രകൃതിയാണ്. ഈ വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതം, അതിനേക്കാൾ മുകളിലായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. ഉത്കൃഷ്ടമായ, ശരിക്കും ഉത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗത്തിന്റെ അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. 20ാമത്തെ ഭാവാർത്ഥത്തിൽ നോക്കിയാണ് അതീന്ദ്രിയവും സനാതനവുമാണ് ഭഗവാന്റെ ആ ലോകം. ഭൗതിക പ്രകൃതിയുടെ പരിണാമ വിശേഷങ്ങൾക്കെല്ലാം അതീതമാണ് ഭഗവാന്റെ ലോകം. ബ്രഹ്മാവിന്റെ ദിനരാത്രങ്ങൾക്കനുസരിച്ച് സംഭവിക്കുന്ന ഈ മാറ്റങ്ങളൊന്നും, ആ പരിണാമങ്ങളൊന്നും ആ ലോകത്തില് സംഭവിക്കില്ല. ഗുണം കൊണ്ട് ഭൗതിക പ്രകൃതിക്ക് തികച്ചും വിപരീതമായ സമുത്കൃഷ്ടമായ ഭഗവാന്റെ ശക്തിയാണത്. ഉത്തമ അധമ പ്രകൃതിഭേദങ്ങൾ ഒന്നും അതിനെ ബാധിക്കില്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. 21. അവ്യക്തോക്ഷര ഇത്യുക്ത തസ്മാ തമാഹോ പരമാം ഗതി യപ്രാപ്യന നിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമമായ ധാമം. ഭഗവാന്റെ ആ പരമമായ ധാമം എങ്ങനെയുള്ളതാണ്? വേദാന്തികൾ എന്ത് പറയും? അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നു. പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതാണ്. ഏറ്റവും പരമമായ, നമ്മള് ഭക്തര് അല്ലെ കൃഷ്ണാബോധത്തിൽ എത്തിയവരെ എത്തിപ്പെടേണ്ട സ്ഥലം, ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമായ ഭഗവാന്റെ പരമമായ ധാമം. ആ ധാമത്തിന്റെ പേരാണെന്ത്? ബ്രഹ്മ സംഹിതയിൽ എന്താ പറയണ? ചിന്താമണി ചിന്താമണി ധാമം എന്ന് പറയുന്നത് സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. ആ ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ കുറിച്ച് ബ്രഹ്മസംഹിതയിൽ എന്താണ് പറയുന്നത്? ചിന്താമണി ധാമം. അങ്ങനെ പറയുന്ന കാരണം നമ്മളുടെ എല്ലാവരുടെയും സർവ അഭിലാഷങ്ങളെയും നിറവേറ്റാൻ സാധിക്കുന്ന തരത്തിലാണ് അവിടെ ഉള്ളത്. അതാണ് ചിന്താമണി ധാമം. എന്തൊക്കെ അവിടെ എന്താണുള്ളത്? കൽപ്പവൃക്ഷങ്ങളുണ്ട്. കൽപ്പവൃക്ഷങ്ങളുടെ പ്രാധാന്യം എന്താ? തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാല് നൽകുന്നതാണ് കൽപ്പവൃക്ഷം. ഒരു വൃക്ഷത്തിൽ നിന്ന് തന്നെ എല്ലാ വസ്തുക്കളും ലഭിക്കും. നമ്മൾക്ക് എന്താണോ ആഗ്രഹം അത് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം അവിടെ നിന്ന് ലഭിക്കും. ഒരിക്കലും പാല് വറ്റാത്ത സുരഭികൾ എന്ന പശുക്കളുണ്ട് അവിടെ. ഈ ധാമത്തിലാണ് അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണം ഏറ്റുകൊണ്ട് ശ്രീ ഭഗവാൻ വാഴുന്നത്. ഓടക്കുഴലൂതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയ ആകാരത്തേക്കാൾ ആകർഷകങ്ങളായി ലോകാലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. അതൊക്കെയാണ് പറയുന്നത്. എന്താണ് പ്രത്യേകത? ചിന്താമണി ധാമത്തിന്റെ പ്രത്യേകത തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. ഒരിക്കലും പാല് വറ്റാത്ത സുരഭി പശുക്കളുണ്ട്. അനേകായിരം ലക്ഷ്മി ദേവിമാര് ഭഗവാനെ പരിചരിക്കാനായിട്ട് അവിടെ ഉണ്ട്.
ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയ ആകാരത്തേക്കാൾ ആകർഷങ്ങളായി ലോകാലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമത്തിനും ഒരേ ഗുണമാകിയാൽ ഭിന്നഭാവമില്ല. ഇനി ഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായി ഈ ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. ഏതാണത്? വൃന്ദാവനം. മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച് കളിച്ച് നടന്നത്. അത് ആധ്യാത്മിക അന്തരീക്ഷത്തിൽ ഭഗവാൻ ഇവിടെ അവതരിച്ചപ്പോൾ ഭഗവാൻ ഇവിടെ വിസ്തരിച്ചത് തന്നെയാണ്. അത് ഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമാണ് മധുര ജില്ലയിൽ കാണുന്ന വൃന്ദാവനം. 84 ചതുരശ്ര നാഴിക വിസ്തൃതിയിലുള്ളതാണത്. ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച് കാലത്തെ കളിച്ച് നടന്നത്. ഭഗവാന്റെ ബാലലീലകളെല്ലാം അവിടെയാണ് നടത്തിയത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെ. ഭഗവാന്റെ തന്നെ ഗോപികമാര് അവിടെ വിസ്തരിച്ചിരുന്നു. അവരായിട്ടുള്ള ലീലകളെല്ലാം അവിടെ നടന്നു. ശ്ലോകം 22. പുരുഷ സപരം പാർത്ഥ ഭക്ത്യാലഭസ്ത്വനന്യയ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ദീപ മാതാജി വായിച്ചോളൂ. പുരുഷസ്യ പരമാർത്ഥ ഭക്ത്യാനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്തനാണ് സർവരിലും മഹത്തനായ ആ പരമപുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം നമുക്ക് പ്രാപിക്കാൻ സാധിക്കുന്നതാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും? നമുക്ക് ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം. സ്വധാമസ്ഥനെങ്കിലും ആ ഗോലോക വൃന്ദാവനത്തിലാണ് താമസമെങ്കിലും അദ്ദേഹം സർവവ്യാപിയാണ്. നമ്മൾക്കൊന്നും ആലോചിക്കാൻ പോലും നമ്മൾക്ക് പറയാനൊന്നും ഉള്ള അർഹതയൊന്നുമില്ല അല്ലെ. സ്വതാമസ്ഥനെങ്കിലും സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. എല്ലാവരുടെയും പരമാത്മാവായിട്ട് എല്ലാ ഹൃദയത്തിലും ഇരുന്നിട്ട് നമ്മൾക്ക് ഇപ്പോൾ സംഭവിക്കുന്നതും അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നതും അനേകം ജന്മങ്ങൾക്ക് മുമ്പ് എന്ത് സംഭവിച്ചു അതെല്ലാം മനസ്സിലാക്കുന്നവനാണ് പരമപുരുഷനായിട്ടിരിക്കുന്ന ഭഗവാൻ. ഗോലോക വൃന്ദാവനത്തിനാണ് സ്വന്തം ധാമം എങ്കിലും സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ഭഗവാൻ എപ്പോഴും തൻ്റെ പരമധാമത്തിലാണെങ്കിലും എപ്പോഴും ഭഗവാൻ പറയും അല്ലേ, നാരദരോട് പറയും, ഞാൻ അവിടെ ഒന്നല്ല. എവിടെയാണ്? സന്യാസിമാരുടെ ഇടയിലല്ല, മുനിമാരുടെയും ഋഷിമാരുടെ ഇടയിലല്ല, ഒരുത്തിലല്ല, ഭക്തന്റെ ഹൃദയത്തിലാണെന്ന് പറയും. ഭഗവാൻ എപ്പോഴും തൻ്റെ പരമധാമത്തിലാണെങ്കിലും ഭൗതിക ശക്തിയാൽ അവിടെ നിന്ന് സർവവ്യാപിയായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് സർവവ്യാപിയായിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളിൽ തൻ്റെ ഭൗതികവും ആത്മീയവുമായ ശക്തികളിലൂടെ അദ്ദേഹം സർവവ്യാപിയാണ്. ഭഗവാൻ സർവവ്യാപിയാണ്. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിലോ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയൂ. ഭഗവാന്റെ ആണ് പരമപദം. അത് വീണ്ടും വീണ്ടും പറയാണ്. ഭഗവാന്റെ വൈകുണ്ഠഗ്രഹമല്ല, ഗോലോക വൃന്ദാവനമാണ്. അതാണ് പരമപദം. കൃഷ്ണന്റെ പരമപദത്തിലോ അതിന് താഴെയുണ്ട് എണ്ണമറ്റ വൈകുണ്ഠ ഗൃഹങ്ങളുണ്ട്. അവിടെ എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ എന്തിനു സാധിക്കുള്ളൂ? ഭക്തി കൊണ്ട് മാത്രമേ കഴിയൂ. ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടധാമത്തിലാണെങ്കിലും സർവവ്യാപിയാകയാൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. എവിടെ എന്ത് നടക്കണം, സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാൻ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ.
ശ്ലോകം 23. എത്ര കാലേ ത്വനാവർത്തീയ ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടിവരില്ല എന്നും ഏതേതു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണമെന്നുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണ ഏതൊക്കെ സമയങ്ങളിലാണ് നമ്മൾ ദേഹത്യാഗം ചെയ്യുന്ന അത് യോഗിക്ക്, ഭക്തന്, യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണമെന്നുമുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അഗ്നിർജ്യോതിരഹ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഹ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നിർജ്യോതിരഹ ശുക്ല ഷണ്മാസായണം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഃ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചോളൂ മാതാജി. അഗ്നിയുടെയോ ജ്യോതിഷിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ശരിക്കും ഭഗവാന് സമ്പൂർണമായി സമർപ്പണം ചെയ്ത ശുദ്ധഭക്തന്മാരെ എപ്പോഴും മരിക്കണമെന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ശുദ്ധഭക്തന്മാരെ എപ്പോഴായാലും ഇപ്പം മരിച്ചാലും ഭഗവാനിലേക്ക് എത്തിച്ചേരുന്ന ഭാവാർത്ഥത്തിലൂടെ ശിലപ്രഭുപാദര് വിവരിക്കുന്നുണ്ട്. പക്ഷെ അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. ഭക്തന്റെ കാര്യമല്ല കേട്ടോ ഇവിടെ പറയണത്. ബ്രഹ്മത്തില് ജ്ഞാനിയായിരിക്കുന്നത് അങ്ങനെ അദ്വൈത ആയിട്ടുള്ളവര് ഒക്കെ കാര്യങ്ങളാണ്. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിൽ പകലുള്ള ശുഭമുഹൂർത്തത്തിൽ ശുക്ലപക്ഷത്തില് ഉത്തരായണ കാലത്തെ അങ്ങനെയുള്ളവര് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി എല്ലാം അറിയുന്നത് ഭഗവാന്. ഇപ്പൊ ഉത്തരായണ കാലം കാത്തു കടന്നൂലെ ആര്? ഭീഷ്മ പിതാമഹൻ. അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് സ്വച്ഛന്ത മൃത്യു പ്രതീക്ഷിച്ചുകൊണ്ട് ഉത്തരായണ കാലം കാത്തു കടന്ന ഇതാണ് നമ്മുടെ ഭീഷ്മ പിതാമഹൻ. അപ്പൊ അങ്ങനെ പോകുന്നവര് ഇഹലോകം വിടുന്ന ശരീരം വിട്ട് ആത്മാവ് പോകുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ തികവുറ്റ യോഗിക്ക് ഭൗതിക ദേഹം ഉപേക്ഷിക്കാനുള്ള സമയവും ശരിയായിട്ടുള്ള ഒരു യോഗിക്ക് കൃത്യസമയം ഇന്ന സമയത്ത് ഭൗതിക ശരീരം വിടാൻ എന്നുള്ളൊരു തിരഞ്ഞെടുക്കാനായിട്ട് അവർ സാധിക്കും. ബ്രഹ്മജ്ഞാനിയായിരിക്കും, അവർ യോഗികളായിരിക്കും. അത്രയും പരിപൂർണത നേടിയിട്ടില്ലാത്ത ഒരാൾക്കുള്ള വിജയം യാദൃശ്യമായി അനുയോജ്യമായ അവസരത്തിൽ മരണം സംഭവിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ജ്ഞാനിക്കാണ്, ബ്രഹ്മജ്ഞാനിക്കാണ് ഇങ്ങനെയുള്ള സമയങ്ങളില് ശരീരം വെടിയാൻ സാധിക്കും എന്ന് അവർക്ക് ആ യജ്ഞം കൊണ്ടും തപസ് കൊണ്ടും അതിനുള്ള ശക്തി അവര് ആർജിച്ചിരിക്കും. അങ്ങനെയുള്ള ഈ സമയങ്ങളിലൊക്കെ ശരീരം വെടിഞ്ഞാല് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് ശരീരം വെടിയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 25. ധൂമോ രാത്രിസ്തദ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകത്തിലാണ് എത്തിപ്പെടുന്നത്. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഭഗവാന്റെ ഗോലോകത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമല്ലേ, ഭഗവാനെ പ്രാപിച്ചാൽ മാത്രമാണ് നമുക്ക് മറ്റൊരു ജനനമില്ലാത്തത്. ഇത് ധൂമ സാന്നിധ്യം, രാത്രിയിൽ മരിക്കുന്നവര്, കൃഷ്ണപക്ഷത്തില്, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗികൾക്കാണ് അവര് ചന്ദ്രലോകം വരെ എത്തും. അത്രയും പുണ്യം ചെയ്തെങ്കിൽ മാത്രം യോഗിയായിരിക്കണം. പുണ്യം ചെയ്ത് ചന്ദ്രലോകം പോകുന്നു. പക്ഷേ ചന്ദ്രലോകത്തിൽ എത്തിയാലും വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. ആ പുണ്യമൊക്കെ തീർന്നു കഴിയുമ്പോ ഭഗവാന്റെ സേവ ഇല്ലെങ്കിൽ വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഇനി
ശുക്ലകൃഷ്ണേ ഗതിഹേദേ ജഗത ശാശ്വതേ മദേ ഏകയാ യാത്യനാവൃത്തി മന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. നമ്മളെ ശരീരം വെടിഞ്ഞു പോകുന്നത് ഒന്നില് പകൽ സമയത്തായിരിക്കും, അല്ലെങ്കിൽ രാത്രിയിലായിരിക്കും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ. വെളിച്ചത്തിലൂടെ, അതായത് പകൽ സമയത്ത്. ഹരേ കൃഷ്ണ. ആരാ ഒന്ന് മ്യൂട്ട് ചെയ്യാട്ടാ. ഹരേ കൃഷ്ണ. അപ്പൊ അന്ധകാരത്തിലും വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, വീണ്ടും അവർക്കൊരു ജനനം ഉണ്ടാവാറില്ല, ഭഗവാനെ പ്രാപിക്കും. അതേസമയം ദക്ഷിണായനം, അങ്ങനെ അന്ധകാരം, അതിലൊക്കെ ആ സമയങ്ങളിലൊക്കെ ദേഹം വെടിയുന്നവർക്ക് വീണ്ടും ഭൂമിയിലെ ജനിച്ചേ മതിയാകൂ. നൈദേ ശ്രുതി പാർത്ഥ ജനന്യോഗി മുഖ്യതി കശന. നൈദേ ശ്രുതി പാർത്ഥ ജാനജ്ഞോഗി മുഖ്യതി കശന. തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. ഭക്തന് അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? ഭക്തന് നേരെ കൃഷ്ണാബോധത്തിൽ എത്തിക്കഴിഞ്ഞാല് ഗോലോകത്തില് അത് അത്രയും ശുദ്ധ ഭക്തനായി കഴിഞ്ഞാല് ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളൊരു പാസ് ആ ഭക്തന്റെ കയ്യിലുണ്ടാവും. അതിനാൽ അർജുന, എല്ലായ്പ്പോഴും എന്തിലും നമ്മൾ ഉറച്ചു നിൽക്കണം? ഭക്തിയില് ഉറച്ചു നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ 2 തരത്തിലാണ് നമ്മൾ ദേഹം കൈവിടുമ്പോ. 2 സമയത്ത്. ഒന്ന് പകല് ശുക്ലപക്ഷത്തില്, അങ്ങനെ മരണസമയത്ത് ആത്മാവിനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് വഴികിട്ട് കിട്ടും. യാദൃശ്യമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചോ ഒക്കെ യോഗികൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് ശുഭമുഹൂർത്തം തിരഞ്ഞെടുത്ത് തങ്ങളുടെ ശരീരം വെടിയാനായിട്ട് സാധിക്കും. കൃഷ്ണാബോധം ഉദിച്ച ഒരാൾക്ക് മരണം ശുഭമുഹൂർത്തത്തിലായാലും, ഇപ്പൊ രാത്രി ചിലർ ചോദിക്കും എപ്പോഴായിരുന്നു എന്നൊക്കെ പറയും. ഒരു ഭക്തന്റെ കാര്യത്തിൽ നമ്മൾ അതൊന്നും ചോദിക്കേണ്ടേ, വിഷമിക്കേണ്ടേ. നമ്മൾ വിചാരിക്കും അല്ലെ, അയ്യോ പകല് മരിച്ചു പോകട്ടെ ഭഗവാനെ എന്നൊക്കെ ചിന്തിക്കാം. ഒരു ഭക്തനായി കഴിഞ്ഞാല് കാമ്യകർമ്മം വേണ്ട, നമ്മൾക്ക് ഫലത്തെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. അപ്പൊ ഏത് മുഹൂർത്തത്തെ ആണെങ്കിലും അത് ശുഭമായിരിക്കും. ശുഭമുഹൂർത്തത്തിലാട്ടെ അശുഭമുഹൂർത്തത്തിലായാലും മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ പുനർജന്മത്തെ കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മഹാത്മാക്കളൊക്കെ ദേവഗണിത പ്രകാരം ഏതാണ്ട് 10,000 വർഷങ്ങളാണ്. ചന്ദ്രലോകത്തൊക്കെ എത്തിപ്പെട്ടാല് 10,000 വർഷങ്ങൾ അവിടെ ജീവിക്കാൻ സാധിക്കും. അവരാണ് സോമരസമൊക്കെ ആസ്വദിച്ച് അങ്ങനെ യഥാകാലം അവരുടെ പുണ്യമൊക്കെ നശിച്ചു വരുമ്പോ അവിടത്തെ അവര് ആ ആസക്തിയിലൊക്കെ ഇതായി അവരുടെ പുണ്യം വേഗം നശിച്ചു വരുമ്പോൾ വീണ്ടും അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരും. ചന്ദ്രനില് കൂടുതൽ ഉത്കൃഷ്ടമായ ആത്മാക്കള് ഉണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്ത് 10,000 വർഷം ആയുസ്സുള്ള ജീവാത്മാക്കള് ചന്ദ്രനിലുണ്ട്. സ്ഥൂലേന്ദ്രിയങ്ങളാൽ നമ്മുടെ സ്ഥൂലേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അതൊന്നും കാണാൻ സാധിക്കുകയില്ല. പിന്നെ ഭൂമിയിൽ നിന്ന് അത് പറഞ്ഞു, ഫലമുദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും തത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും അനാദികാലം മുതൽക്കേ ഭൂമിയിൽ ഇങ്ങനെ വന്നും പോയി മരിക്കും. ഏത് ഉപരിലോകങ്ങളിലായാലും താഴെ ലോകങ്ങളിൽ പോയാലും ഭൂമിയിൽ വന്നാൽ മാത്രമാണ് അവർക്ക് നാമജപത്തിലൂടെ ഭഗവാനെ എത്തിപ്പെടാൻ സാധിക്കും. അതാണ് ഭൂമിയിൽ, അതും കലിയുഗത്തിലെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾക്ക് നാമം ജപിച്ച് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കലിയുഗത്തിന്റെ പ്രാധാന്യം. ഏറ്റവും പൊട്ടയാണ് കലിയുഗം എന്ന് എല്ലാവരും പറയണു. പക്ഷെ അതിനൊരു ഗുണമുണ്ട്. എന്താണ്? നാമജപത്തിലൂടെ നമുക്ക്, ഹരിയുടെ നാമത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട് അല്ലെ. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ 27 അതിന്റെ ഒന്നും കൂടി വിശദമായിട്ട് പറയാണ്. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന്
ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. എന്താണ്? യാദൃശ്യമായിട്ടാണോ, മുൻ നിശ്ചയിച്ച പ്രകാരമാണോ ഇവിടം വിട്ട് പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭഗവാന്റെ ഭക്തൻ വ്യാകുലപ്പെടേണ്ടതില്ല. അയാൾ കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണ നാമോച്ചാരണം തുടരുകയും ചെയ്താൽ മതി, ഭഗവാനിൽ എത്തിച്ചേരും. അപ്പൊ അത് വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ യോഗയുക്ത എന്ന് പറയുമ്പോ യോഗനിഷ്ഠനായവൻ തന്റെ സർവ പ്രവർത്തനങ്ങളും എല്ലാം കൃഷ്ണാബോധഭരിതനായിരിക്കും. എന്താണ്? അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥം ഉപയുഞ്ജത എന്ന് രൂപഗോസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമ്മുടെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ അതെടുത്ത് പറയുന്നുണ്ട്. കൃഷ്ണാബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. യുക്ത വൈരാഗ്യം എന്ന പ്രക്രിയ, നമ്മൾക്ക് വൈരാഗ്യം ഒന്നിലും ആസക്തനാവാതെ ഭക്തി മാത്രം മതി, ഭഗവാൻ മാത്രം മതി എന്നുള്ളൊരു ചിന്തയോടെ, ബാക്കിയുള്ളതിലൊക്കെ വൈരാഗ്യ ബുദ്ധിയോടെ ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയില്, അതായത് കൃഷ്ണാബോധത്തില് അല്ലെ ഭക്തിയോഗത്തിൽ എത്തിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ഇതൊന്നും ആലോചിച്ച് ഏത് സമയമാണ് മരിക്കേണ്ട സമയം എന്തായിരുന്നു ഏതായിരുന്നു അതൊന്നും ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. ഭക്തിയുത സേവനം കൊണ്ട് തനിക്ക് ഭഗവത് ധാമത്തിൽ എത്താൻ കഴിയുമെന്നത് സുനിശ്ചിതമാണ്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി സർവമിദം വിദിത്വാ യോഗേ പരം സ്ഥാനമുപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. യോഗി പരം സ്ഥാനം ഉപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഉപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നോക്കുക, ഒരു ആധ്യാത്മിക ഗുരുവിന്റെ, ഇവിടെയാണ് ആധ്യാത്മിക ഗുരുവിന്റെ ഏറ്റവും പ്രാധാന്യം പറയുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിൻ കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. ബ്രഹ്മചാരികൾ ഗുരു ഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയുകയും വേണം. അങ്ങനെയാണ് അവര് വീടാന്തരം ഇരന്ന് കിട്ടിയ ഭിക്ഷ ഗുരുവിനെത്തിക്കണം. അങ്ങനെ അദ്ദേഹം കൽപ്പിച്ചാല് ഗുരു പറഞ്ഞാൽ മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത. ഇനിയിപ്പോ ഗുരു അന്ന് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അന്ന് മുഴുവൻ ഉപവസിക്കണം. അങ്ങനെ ബ്രഹ്മചര്യയില് അനുഷ്ഠിക്കേണ്ട എല്ലാ വൈദിക വിധികളും അവിടെ അനുഷ്ഠിച്ചിരിക്കും. അങ്ങനെയാണ് പറയണത്. അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിൻ കീഴിൽ വേദപഠനം നടത്തുന്നവര് കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. ഗുരുവിന്റെ നേരിട്ടുള്ള ശിക്ഷണത്തിലാണ് അവിടെ കാര്യങ്ങളൊക്കെ നടക്കുക. 5 മുതൽ 20 വയസ്സ് വരെ ഗുരുകുലവാസമാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുകുലവാസവും പഠനവും ആണ് ഗുരുകുല വിദ്യാഭ്യാസം. 5 മുതൽ 20 വയസ്സ് വരെ. അപ്പോഴേക്കും മനസ്സിനെ നിയന്ത്രിക്കാനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും എല്ലാ കഴിവുകളും അവർ നേടിക്കഴിഞ്ഞിരിക്കും. തുടർന്ന് അനുഷ്ഠിച്ച ശിഷ്യൻ, ഗുരുകുലവാസവും പഠനവും തുടർന്ന് അനുഷ്ഠിച്ച ശിഷ്യൻ സ്വഭാവ പരിപക്വത നേടിയിരിക്കും. അതായത് ഒരു 15 വർഷക്കാല ഗുരുകുലത്തിൽ ഇത്ര കഠിനമായ വേദപഠനവും അനുഷ്ഠാനങ്ങളും ഒക്കെ നടത്തി കഴിയുമ്പോൾ ആ ശിഷ്യൻ സ്വഭാവത്തിന്റെ പരിപക്വത നേടിയിരിക്കും. കൃത്യമായിട്ട് സ്വഭാവ പരിപക്വത നേടിയവരായിരിക്കും. ശരിക്കും വെറുതെ നമ്മൾ കളിയാക്കുന്ന തരത്തിലുള്ളതല്ല, നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ശിക്ഷണമായിരിക്കും ബ്രഹ്മചാരികൾക്ക് ആധ്യാത്മിക ഗുരുക്കന്മാരിൽ നിന്ന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഗാർഹസ്ഥ്യം അതൊക്കെ ചെയ്യാൻ സാധിക്കും. ഗാർഹസ്ഥ്യ കാലത്ത് വീണ്ടും ജ്ഞാനസമ്പാദനം ഒക്കെ നടത്താൻ പറ്റും. ഏതൊക്കെയാണ് നാല് ആശ്രമങ്ങൾ? ഏതൊക്കെയാണ്?
ബ്രഹ്മചര്യം, ബ്രഹ്മചര്യ സന്യാസം ഗാർഹസ്ഥ്യം വാനപ്രസ്ഥം, ബ്രഹ്മചര്യം കഴിഞ്ഞിട്ട് അതിന് order ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, ഗൃഹസ്ഥാശ്രമം, സന്യാസം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. വാനപ്രസ്ഥം, സന്യാസം. സന്യാസം. അങ്ങനെയാണ്. അപ്പൊ ഭഗവാന്റെ സേവനത്തെ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാബോധത്തിന്റെ മനോഹാരിത. ഇത് 4ഉം വളരെ കർക്കശമായിട്ടൊന്നും നടത്താതെ തന്നെ എങ്ങനെ നമ്മൾക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കാര്യങ്ങളെ ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ സാധിക്കും? കൃഷ്ണാബോധത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാല്, ഭക്തിയോഗത്തിൽ എത്തിക്കഴിഞ്ഞാല് ഈ 4 അവസ്ഥകളിലൂടെ നമ്മുടെ ജീവനെ കൊണ്ടുപോകുന്നതിന് പകരം നമ്മൾക്ക് ഒറ്റയടിക്ക് കൃഷ്ണാബോധത്തിലൂടെ ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോ വേദാധ്യയനം അതൊക്കെയാണ് ബ്രാഹ്മണ്യത്തില് പറഞ്ഞ സ്വഭാവ രൂപീകരണം. അവിടെ ഇതിനു ശേഷം ബ്രഹ്മചാരിക്ക് വിവാഹം കഴിക്കാം, ഗാർഹസ്ഥ്യ ആശ്രമത്തിൽ പ്രവേശിക്കാം. വീണ്ടും ഈ ഗൃഹസ്ഥനായതിനു ശേഷം ജ്ഞാനം സമ്പാദിച്ച് യജ്ഞങ്ങളൊക്കെ ചെയ്ത് ഭഗവത്ഗീതയിൽ വിവരിച്ച പ്രകാരം ദേശം, കാലം, പാത്രം ഇതിനൊക്കെ അനുയോജ്യമായി സത്വ, രജസ്, തമോ പ്രാധാന്യം പരിഗണിച്ച് ഒക്കെ ദാനം ചെയ്തു കഴിഞ്ഞാല് ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിരമിച്ച്, അങ്ങനെയാണ് സകല രാജർഷികളും രാജാക്കന്മാരും ഒരു കുറച്ചു കാലം കഴിയുമ്പോൾ അവര് ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ രാജ്യമെല്ലാം മറ്റുള്ളവർക്ക് മക്കൾക്കൊക്കെ കൊടുത്ത്, എന്നിട്ട് പിൻഗാമികൾക്ക് കൊടുത്തതിന് ശേഷം അവര് വാനപ്രസ്ഥത്തിന് ലേക്ക് പോകും, നമ്മുടെ ഭരത മഹാമുനി ചെയ്തതുപോലെ. അപ്പൊ വാനപ്രസ്ഥ ആശ്രമം സ്വീകരിച്ചിട്ട് അവിടെയും അവർക്ക് കർക്കശമായ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കണം, വീണ്ടും മായയിൽ പെടാതെ ശ്രമിക്കണം. വനവാസത്തില് ശരിയായിട്ടുള്ള വസ്ത്രങ്ങൾക്ക് പകരം മരപുരി, മുടി, താടിയൊക്കെ വളർത്തി, അങ്ങനെയൊക്കെയാണ് വാനപ്രസ്ഥം. എല്ലാ ഭൗതിക സുഖങ്ങളും ആ സമയത്ത് അവര് ഉപേക്ഷിക്കും. ആ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഓരോ ആശ്രമങ്ങളും കടന്നു പോകുന്നത്. അതായത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം. അതും കഴിഞ്ഞു കഴിഞ്ഞാല് ഉടനെ പിന്നെ സന്യാസം സ്വീകരിച്ച് സന്യാസം സ്വീകരിച്ച് ജീവിതത്തിന്റെ സമുന്നതിയിലേക്ക് എത്തുന്നു. അപ്പൊ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൂടെ നമ്മൾ ഇപ്പൊ കടന്നു പോകുന്നത് 7 മുതൽ 12 വരെയുള്ളത്. തപശ്ചര്യ, യജ്ഞം, ദാനം, ജ്ഞാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണാബോധം സ്വീകരിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾക്ക് അനായാസം നേടാവുന്നതാണ്. ഭഗവത്ഗീതയിലെ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ട് പഠിക്കണം. ഭഗവത്ഗീതയിൽ ഇതെല്ലാ കാര്യങ്ങളും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മൾ ഭഗവാനിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗം അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ആരിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്? ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും, അതായത് ഭഗവാനിൽ വിശ്വാസമുള്ളവര്, ഭഗവാന്റെ വാണിയാണ്, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് വിശ്വാസമുള്ളത് പോലെ വിശ്വാസമുള്ളവരിൽ നിന്നായ ഒരു ഭക്തനിൽ നിന്ന് തന്നെയായിരിക്കണം ഭഗവത്ഗീത നമ്മൾ കേട്ട് പഠിക്കേണ്ടത്. അപ്പൊ ആധ്യാത്മികമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കണം നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്. അങ്ങനെ ആവുമ്പോഴേ ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് നമ്മൾക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശമായിട്ടുള്ള ഈ വ്രതങ്ങളെയും നിഷ്ഠകളെയും ഒക്കെ പിന്നിട്ട് കൃഷ്ണാബോധത്തിലൂടെ ഭഗവാനില് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ വിശ്വാസമുള്ളവരിൽ നിന്നാണ് നമ്മള് ഭഗവത്ഗീത പഠിക്കേണ്ടത്. അതായത് ഗുരുവിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് നേരിട്ടുള്ള പ്രതിനിധിയായിട്ടുള്ള ഗുരുവിൽ നിന്നാണ് നമ്മള് ശാസ്ത്രങ്ങളൊക്കെ പഠിക്കേണ്ടത്. ഒരു ഭക്തന് മാത്രമേ ഭഗവത്ഗീത ആദ്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഭക്തന് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുക, അതും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ. അപ്പൊ മറ്റാർക്കും അതിന്റെ ഉദ്ദേശം, എന്തിനു വേണ്ടിയാണ് ഭഗവാൻ ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഒരു ഉദ്ദേശം അവർക്ക് മനസ്സിലാകില്ല. അപ്പൊ ഭഗവത്ഗീത വിശ്വാസത്തിന്റെ ഒരു ലക്ഷണമാണ്. ഒരു ഭക്തനെ അന്വേഷിച്ച് നടന്ന ഒടുവിൽ കണ്ടെത്തി നമ്മള് ഭക്തനുമായുള്ള നമ്മളിങ്ങനെ
പല വഴികളിലൂടെ നമ്മളെ സഹായിക്കാൻ ഭഗവാന്റെ കരങ്ങളും എത്തും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ശിക്ഷാഗുരുവിനെ മനസ്സിലാക്കുന്നതോ ആ ശിക്ഷാഗുരുവിൽ കൂടെ സത്സംഗത്തിൽ എത്തുന്നതോ സത്സംഗത്തിൽ നിന്ന് ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ആ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് നമ്മൾക്ക് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ ഇതൊക്കെ കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകൾ. ചിലര് ഭഗവാൻ കുറെ ഗോപികമാരുമായിട്ട് നടക്കണം എന്നുള്ള അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. അതൊക്കെ മാറിയിട്ട് ഭക്തന് പഠനത്തില് നമ്മൾ ഇതിന്റെ ഭഗവത്ഗീതയുടെ പഠനത്തില് തികച്ചും മനസ്സുറച്ചുകൊണ്ട് അതാണ് ദൃഢവിശ്വാസം എന്ന് പറയുന്നത്. നമ്മള് ഊഹാപോഹങ്ങളൊന്നല്ല, ദൃഢവിശ്വാസത്തോടുകൂടി അങ്ങനെ പഠിക്കുമ്പോൾ, ഭഗവത്ഗീത പഠിക്കുമ്പോൾ ആനന്ദം വളരും. അത് കൃഷ്ണാബോധം അനുഭവിക്കുമ്പോഴാണ് നമ്മൾക്ക് സന്തോഷവും ആനന്ദമൊക്കെ വരുന്നത്. ഇപ്പൊ നമ്മളൊരു ക്ലാസ്സിൽ കേട്ടു, അതായത് വിഭീഷണൻ ആദ്യം ശ്രീരാമചന്ദ്ര ദേവന്റെ അരിയത്ത് വന്നു. ഭഗവാന്റെ പ്രാപിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടി വിഭീഷണൻ വന്നപ്പോൾ ഭഗവാൻ ഇതൊക്കെ അറിയാം, പക്ഷെ ഭഗവാൻ ഭക്തരോടാണ് ചോദിക്കണത്. ഭഗവാൻ ചോദിച്ചു, നമുക്ക് വിഭീഷണനെ നമ്മുടെ കൂടെ ചേർക്കാമോ എന്ന്, അല്ലെ? എന്താണ് രാവണനെ തോൽപ്പിക്കുന്നതിൽ സഹായിയായിട്ട് വിഭീഷണനെ ചേർക്കാൻ സാധിക്കുമെന്ന് ഭക്തരോട് ചോദിച്ചു. അപ്പോ മറ്റുള്ളവരൊക്കെ എന്ത് പറഞ്ഞു? ഇത് അസുരനാണ്, അസുരകുലത്തിൽ ജനിച്ചവനാണ്, രാത്രിയാകുമ്പോഴേ ഈ അസുര സ്വഭാവം കൂടിയേ ഉള്ളൂ, അപ്പൊ നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഹനുമാൻ മാത്രം മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോ ഭഗവാൻ ഹനുമാനോട് ചോദിച്ചു. അപ്പൊ ഹനുമാൻ പറഞ്ഞു, ഞാൻ ലങ്കയില് ഉടനീളം സഞ്ചരിച്ചപ്പോൾ 2 സ്ഥലത്ത് മാത്രമാണ് ഹരിനാമ കീർത്തനം മുഴങ്ങിക്കേട്ടത്. ഇവിടെ ഒന്ന് വിഭീഷണന്റെ ഗൃഹത്തിലും മറ്റൊന്ന് സീതാദേവി ഇരിക്കുന്ന സ്ഥലത്തും. അപ്പൊ അതുകൊണ്ട് അങ്ങേക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, ഒരു ഭക്തനാണ് നമ്മൾക്ക് അതിനുള്ള പെർമിഷൻ, ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ഒരു റെക്കമെൻഡേഷൻ കിട്ടിയാൽ മാത്രമേ ഭഗവാൻ നമ്മളെ സ്വീകരിക്കുള്ളൂ. അപ്പൊ ഒരു ഭക്തന്റെ വാക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ സത്സംഗത്തില് മറ്റു ഭക്തന്മാരുമായിട്ട് കൂടിച്ചേർന്ന ഒരു ഭക്തനെയാണ്, എൻ്റെ വാക്കാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ എടുക്കുക. അപ്പൊ ആ ഭക്തന്റെ വാക്ക് കേട്ടപ്പോൾ മാത്രമാണ് ശരിക്കും ശ്രീരാമ ഭഗവാന് വിഭീഷണനെ ശരിക്കും അറിയാം, പക്ഷെ പെട്ടെന്ന് സ്വീകരിച്ചില്ല. എപ്പോഴാണ് സ്വീകരിച്ചത്? ഭക്തനായ ഹനുമാന്റെ വാക്ക് കേട്ടപ്പോഴാണ് ഭഗവാൻ വിഭീഷണനെ സ്വീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറ്റു ഭക്തന്മാരെ, നമുക്കറിയില്ല അവരുടെ പെരുമാറ്റവും സ്വഭാവമൊക്കെ പലതരത്തിലുള്ളതായിരിക്കും, പക്ഷേ അത് ഭക്തനാണെന്നുള്ളത് ഭഗവാന് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഒരിക്കലും മറ്റു ഭക്തന്മാരെ തള്ളിപ്പറയാൻ പാടില്ല. അവരെ പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതെല്ലാം മായിക്ക് അടിമപ്പെട്ട് ഇങ്ങനെയൊക്കെ വന്നാലും നമ്മള് അതിനൊന്നും ഇത് കൊടുത്ത് അവരിലെ എന്താണോ നല്ല ഗുണമുള്ളത്, നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന നല്ല ഗുണങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ അവരെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതുപോലെയാണ് നമ്മുടെ ദാമോദര ലീലയില് നളകുബേരന്മാര് അല്ലെ, നളകുബേരന്മാര് നാരദമുനിയുടെ ശാപം കിട്ടിയിട്ട് നളകുബേരന്മാര് വൃക്ഷമായിട്ട് അവിടെ നിന്നു. ഭഗവാൻ അപ്പൊ എന്താണ്, ഒരു ഉരല് അരയില് കെട്ടിയ ആ ഉരല് കൊണ്ടുവന്നാണ് അവരെ തട്ടിയിട്ടിട്ട് അവർക്ക്, അതായത് നാരദമുനി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഭഗവാൻ വന്നിട്ട് നിങ്ങൾക്ക് മോക്ഷം നൽകും എന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഒരു ഭക്തനായ ഏറ്റവും വലിയ കൊണ്ട് അവരെ തൊടാനായിട്ട്, തൊട്ടുകൊണ്ട് മോക്ഷം കൊടുക്കാൻ ഭഗവാൻ തയ്യാറായില്ല. ഒരു ഉരൽ ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ വീഴ്ത്തിയിട്ട് ആണ് അവർക്ക് മോക്ഷം കൊടുത്തത്. അതായത് മറ്റ് പല രാക്ഷസന്മാരെയും ഭഗവാനായിട്ട് യുദ്ധം ചെയ്തിട്ട് അവര് ഭഗവാന്റെ സ്പർശനം കൊണ്ടൊക്കെയാണ് അവർക്കൊക്കെ മുക്തി ലഭിച്ചത്. പക്ഷെ ഇവിടെ നളകുബേരന്മാര് ഒരു ഗന്ധർവന്മാരായിട്ട് പോലും ഭഗവാൻ അവരെ
തൊടാനായിട്ട് സമ്മതിച്ചില്ല, തൊട്ടുകൊണ്ട് മുക്തി കൊടുക്കാൻ സമ്മതിച്ചില്ല. നാരദ മുനിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മുക്തി കൊടുത്തു. പക്ഷെ എങ്ങനെയാണ്, ഒരു ഉരല് അവരുടെ ശരീരത്തിൽ തട്ടിച്ചുകൊണ്ട് ആ മരങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് മുക്തി കൊടുത്തത് എന്നും ആചാര്യന്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് ഭക്തന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഭക്തനെയാണ് ഭഗവാൻ കൂടുതൽ വിശ്വസിക്കുക. അപ്പൊ സത്സംഗം, ഭക്തന്മാരുമായിട്ടുള്ള സംഘം, നമ്മളെപ്പോഴും ദാസരായിട്ടാണ് ഭക്തിയില് മുന്നേറേണ്ടത്. നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഹങ്കാരത്തോടെ നമ്മൾ ഒരിക്കലും എനിക്ക് നല്ലോണം ഭഗവത്ഗീത വായിക്കാൻ സാധിക്കും, എനിക്ക് ഇതൊക്കെ സ്വന്തം വായിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കും എന്നൊരു അഹങ്കാര ബുദ്ധി നമുക്ക് കൃഷ്ണാബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പല ഭൗതിക ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ ബന്ധനസ്ഥരാണെങ്കിലും നമ്മൾ എപ്പോഴും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, എന്നെ അതിലൊന്നും ബന്ധനസ്ഥനാക്കാതെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ചേർത്ത് വെക്കണേന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അഹങ്കാരവും ഗർവവും ഒന്നും ഒരിക്കലും നമ്മളെ വരരുതെന്നാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഊഹാപോഹ നിപുണരിൽ നിന്നല്ല, ഒരു കൃഷ്ണ ഭക്തനിൽ നിന്നാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദി കി ജയ, ശ്രീ ഗുരുദേവ് കി ജയ, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഇന്നത്തെ നമ്മുടെ ചോദ്യോത്തരങ്ങളിലേക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ, ചോദ്യങ്ങൾ പറഞ്ഞു. എന്തായിരുന്നു അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടില്ലേ മാതാജി? ഹരേ കൃഷ്ണ. ആ, ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മാതാജി. സ്റ്റോപ്പ് ചെയ്തിട്ടില്ലല്ലോ. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. നോക്കാം. കൃഷ്ണാബോധത്തിൽ അഥവാ ഭക്തി യോഗത്തിൽ പരിപൂർണത, അതാണോ ചോദ്യം? ഭക്തിയോഗത്തിൽ പരിപൂർണത നേടിയവർക്ക് എവിടെ എത്തിച്ചേരാൻ സാധിക്കും? വൃന്ദാവനത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. കൃഷ്ണന്റെ ധാമത്തിൽ. അതല്ല ശരി തന്നെ, കൃഷ്ണന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അടുത്ത ചോദ്യം. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം 1000 യുഗങ്ങൾ. 1000 യുഗങ്ങൾ. അടുത്ത ചോദ്യം എന്താ? ഭഗവാന്റെ ഭഗവാന്റെ ധാമത്തെ ബ്രഹ്മസംഹിതയിൽ പറയുന്ന പേരെന്ത്? ചിന്താമണി ധാമം. ചിന്താമണി ധാമം. എന്തുകൊണ്ടാണത്? സർവാഭിലാഷങ്ങളെയും ഹരേ കൃഷ്ണ. ഒറ്റ ആള് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടില്ല, ഒന്നുമില്ല. എവിടെയൊക്കെയാണ് ഉണ്ടെന്താണ് അവിടെയൊക്കെ? എന്തുകൊണ്ടാണ്? സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത്. ആകെ എനിക്ക് ശ്രീദേവ് മാതാജിനെ കാണാം, വിപിനേഷ മാതാജി. ഞാനത് പറയുന്നത് കേട്ടു. ഹരേ കൃഷ്ണ. അവിടെ ഉണ്ടല്ലേ? അവസാനം എനിക്ക് മണിഭൂഷിത മാതാജിയുടെ ചീത്ത കേൾക്കുമ്പോ നിങ്ങൾക്കൊക്കെ സന്തോഷാവും. മാതാജി ക്ലാസ് എടുക്കുമ്പോ ഒറ്റാളും വീഡിയോ ഓൺ ചെയ്തേക്കണില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗ്രേഡൊക്കെ അങ്ങോട്ട് താഴേക്ക് പോകുമ്പോ നിങ്ങൾക്ക് സന്തോഷാവും. ഹരേ കൃഷ്ണ. ഇനി അടുത്തത്, ഗോലോക വൃന്ദാവനത്തിന്റെ ഭൗതിക പ്രതിരൂപം ഏത്? മധുരയിലെ വൃന്ദാവനം അല്ലെ? ഇനി ഒരു യോഗി മരിച്ചാൽ ചന്ദ്രലോകം പോകുവാനായിട്ട് ആ മരണസമയത്തിന്റെ പ്രത്യേകത എന്താണ്? ധൂമസാന്നിധ്യം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. ഹരേ കൃഷ്ണ. ഇനി ആറാമത്തെ ചോദ്യം എന്തായിരുന്നു? മരണഭയം നീങ്ങുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് നമ്മുടെ മരണഭയമൊക്കെ മാറിപ്പോണത്?
കൃഷ്ണാബോധത്തിലെത്തുമ്പോൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കുമ്പോ പിന്നെ ഭഗവാൻ നമ്മുടെ കൂട്ടിനുണ്ട്. പിന്നെ നമ്മൾക്ക് മരണത്തെ പേടിക്കേണ്ടതില്ല. അടുത്ത ചോദ്യം, ആരിൽ നിന്നാണ് നമ്മൾ ഭഗവത്ഗീത കേട്ട് പഠിക്കേണ്ടത്? കൃഷ്ണ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കൃഷ്ണ ഭക്തരിൽ ഒരു കേട്ട് പഠിക്കണം. ഹരേ കൃഷ്ണ. 4 ആശ്രമ വ്യവസ്ഥകൾ ഏതെല്ലാം? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമം. അതായ ഓർഡറിൽ പറയണം. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഹരേ കൃഷ്ണ. ശരീരം വിട്ടു ഭഗവാനെ പ്രാപിക്കാനുള്ള പ്രത്യേക സമയം ഏതാണ്? അഗ്നിയുടെയോ പകൽ. ജ്യോതിസിന്റെയോ ജ്യോതിഷത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണകാലം. ഉത്തരായണ കാലത്ത്. ഇത് യോഗികൾക്കുള്ളൂട്ടാ. ഭക്തർക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. എപ്പോഴായാലും അവർക്ക് ഭഗവാൻ വന്ന് നേരിട്ട് കൊണ്ടുപോയിക്കോളും. യോഗികൾക്ക്, മഹായോഗികൾക്കൊക്കെ ഇങ്ങനെയുള്ള സമയം നോക്കിയിട്ടാണ് അവര് തങ്ങളുടെ ശരീരം വിടാനായിട്ട് ശ്രമിക്കുക. കൽപ്പവൃക്ഷങ്ങളുടെ പ്രാധാന്യം. ആൻസർ പകൽ. മാതാജി 9ന്റെ ഉത്തരം എന്ന് പറയണോ മാതാജി? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിൽ പിന്നെ പകലുള്ള ശുഭമുഹൂർത്തത്തിൽ പിന്നെ ശുക്ലപക്ഷം, ഉത്തരായണ കാലം. പകലുള്ള ശുക്ലപക്ഷം പിന്നെന്താ മാതാജി? ശുക്ലപക്ഷം മാതാജി, ശുക്ലപക്ഷം. ആൻസർ പറഞ്ഞു നമ്മൾ എഴുതി വെച്ച് തെറ്റെങ്കിൽ സാന്നിധ്യത്തിൽ ഉത്തരായണ കാലം. അല്ലേ കേക്കാം കൂല എനിക്ക്. അടുത്തത്, കൽപ്പവൃക്ഷങ്ങളുടെ പ്രാധാന്യം എന്ത്? തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുക. അതെ, തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാതും